ഹായ് ഫ്രണ്ട്സ്, അഞ്ജലി ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി 2 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബാച്ചിലർ സ്പെഷ്യൽ ചമ്മന്തി ആട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. നോക്കാം, 2 മിനിറ്റിൽ നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1.5 സവോള 3 വറ്റൽമുളകാണ്. അപ്പോൾ ഈ സവോള ഇനി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ചെറിയുള്ളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, അത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ സവോള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ചമ്മന്തി എന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ സവോള എടുത്തത് കേട്ടോ. കൂടുതൽ ടേസ്റ്റ് കിട്ടുക ചെറുള്ളിയാണ്, ഇതിന് ടേസ്റ്റ് കുറവൊന്നുമില്ല. പിന്നെ അതാ വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ പുളി ആവശ്യമുള്ളവർ ഇപ്പോൾ ചെറിയൊരു കഷ്ണം പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 3 വറ്റൽമുളകും ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം ഉപ്പും കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഉപ്പിൻ്റെ അളവ് 1/2 ടീസ്പൂണാണ്. നിങ്ങൾ ഉപ്പ് നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളമാണ് വേണ്ടത്, 1/2 ടീസ്പൂണോളം ഇല്ലെങ്കിൽ 1/2 ടീസ്പൂണോളമൊക്കെ വെള്ളം ചേർത്ത് കൊടുക്കുക. അരയ്ക്കാനുള്ള പാകത്തിനാക്കി കൊടുക്കുക. കൂടുതൽ വെള്ളം വേണ്ട, ചട്നി പോലെ ആക്കരുത്. ഉള്ള ചമ്മന്തിയാണ് ഇതാ, ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് തരിതരി വേണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാണ് കറക്റ്റ് നമ്മളുടെ ചമ്മന്തിയുടെ പാകം. എളുപ്പത്തിൽ തന്നെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് 1/2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ദോശയുടെ കൂടെയൊക്കെ, നല്ല ചൂട് ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഊത്തപ്പം, ഓട്സ് ദോശ, നോർമൽ ദോശ, ഇഡ്ഡലി, അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആണോ. എനിക്ക് എൻ്റെ അമ്മ എന്നും വൈകുന്നേരം ഗോതമ്പ് ദോശയും ഈ ചമ്മന്തിയാണ്. വെറുത്ത് പോയൊരു ചമ്മന്തി ആയിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാറില്ല. ഇപ്പോൾ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും ഇത് തീർച്ചയായും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെല്ലൈക്കൺ കൂടി മറക്കാതെ പ്രസ് ചെയ്യണേ. താങ്ക് യു.